ഈ ഒരു പുതുവർഷത്തിൽ തന്നെ നിങ്ങൾ വീട്ടിൽ ഒരു മണി പ്ലാന്റ് നട്ടു നോക്കൂ. അതിൻ്റെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി അതൊന്ന് വേറെ തന്നെ ആയിരിക്കും അല്ലേ. മണി പ്ലാന്റ് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പോസിറ്റീവ് എനർജി വരുത്താനും അതുപോലെ തന്നെ നിങ്ങൾക്ക് സമ്പാദ്യം, അതായത് ക്രമേണ നിങ്ങളുടെ ജോലിയിൽ അതുപോലെ തന്നെ നിങ്ങളുടെ വസ്തുക്കളിൽ ഒക്കെ തന്നെ നിങ്ങൾക്ക് പുരോഗമനം കൊണ്ടുവരാൻ പറ്റും. അങ്ങനത്തെ ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു തൈയാണ് മണി പ്ലാന്റ്. അപ്പോൾ ഈ മണി പ്ലാന്റ് വെക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വൃത്തിയായിട്ടും അതുപോലെ അതിൻ്റെ ശരിയായ ദിശയിലും ഒക്കെ വെക്കണം. വളരെ ഭംഗിയായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു മണി പ്ലാന്റ് നട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയും ഇതിൻ്റെ ഒരു പോസിറ്റീവ് വൈബ്. നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ അതിൻ്റെ ശരിയായ ദിശ നോക്കിയിട്ട് നമ്മളിതിന് ഈ ഒരു മണി പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്ക് വേറെ തന്നെ ആയിരിക്കും. നിങ്ങളൊന്ന് നട്ടു നോക്കൂ. അതിൻ്റെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് കണ്ടറിയാനും അതുപോലെ അനുഭവിച്ചറിയാനും പറ്റും. വളരെ വൃത്തിയായിട്ട് വേണം മണി പ്ലാന്റ് നടുമ്പോൾ നിങ്ങൾ നടേണ്ടത്. കാരണം ഒരുപാട് നെഗറ്റീവ് ഫലം വന്നു ഭവിക്കാനും അതൊരു വഴിയാണ്. കാരണം എന്താ വെച്ചാൽ വൃത്തിയില്ല, അല്ലെങ്കിൽ കുറച്ച് താഴ്ന്നൊക്കെയാണ് ഇത് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര ദോഷമായിരിക്കും. അപ്പോൾ മണി പ്ലാന്റ് നടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വൃത്തി വേണം. അതുപോലെ കരിഞ്ഞ ഇലകളൊന്നും അതിനകത്ത് പാടില്ല. കരിഞ്ഞ ഇല വരുന്നുണ്ടെങ്കിൽ അത് വെട്ടി മാറ്റി വൃത്തിയാക്കി വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് പറഞ്ഞിട്ടുള്ളത്, അതായത് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് മണി പ്ലാന്റ് എപ്പോഴും നടേണ്ടത്. അതുപോലെ തന്നെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരിക്കലും നിങ്ങൾ മണി പ്ലാന്റ് നടരുത്. അത് നെഗറ്റീവ് വൈബാണ് വരിക, നെഗറ്റീവായിട്ടാണ് അതിൽ ഭവിക്കുക. അപ്പോൾ